780 ആണ് മില്ലിമീറ്റർ ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. അത് നമുക്ക് 760 മില്ലിമീറ്റർ ആക്കാം, അല്ലെങ്കിൽ 810 മില്ലിമീറ്റർ എന്ന് ഉയർത്തുകയും ചെയ്യാൻ കഴിയുന്ന ഒരു കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് വാഹനങ്ങളിലും ഹാൻഡ് ഗ്രിപ്പ്, ഹീറ്റഡ് ഹാൻഡ് ഗ്രിപ്പ് നമുക്ക് അഡീഷണൽ ആയിട്ട് ആക്സിലറേറ്റ് വേണമെങ്കിൽ വെക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ GS-ൻ്റെ ഒരു നിൽപ്പന നല്ല തലയെടുപ്പോടുകൂടിയുള്ള നിൽക്കുന്ന ഒരു കൊമ്പൻ്റെ രീതിയിലൊരു നമ്മുടെ ഹാൻഡ് ഗ്രിപ്പ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് 6 മില്ലിമീറ്റർ ദൂരത്തിലേക്ക് വരെ ഇതിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഹൈ ഫ്രണ്ട്സ്, ഹിൽസ് ആൻഡ് വാഗണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. അപ്പോൾ എറണാകുളത്തുള്ള BM-ൻ്റെ ഷോറൂമിലാണ്. പുറകിൽ നമ്മുടെ പുലിക്കുട്ടികൾ കാണാം. അതൊന്നും ഞാനിപ്പോൾ കൈവെക്കുന്നില്ല, അതിനുള്ള സമയമായിട്ടില്ല. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് അത്തരം സംഭവങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ വന്നിരിക്കുന്നത് ഇവന്മാർ രണ്ടുപേരെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ലെവൽ ഐറ്റംസ് ആണ്. സത്യം പറഞ്ഞാൽ BMW നമ്മളെ പറ്റിച്ചു. ഒറ്റ വാക്കിൽ പറയാം, ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾ RR 310 ബുക്ക് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസമുണ്ട് പ്രൈസ് കുറച്ചതായിട്ടുള്ള ന്യൂസ് വരുന്നത്. ആകെ എന്താ പറയുക, തകർന്നു പോയി, ഷോക്കായി പോയി. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൊരെണ്ണം നമ്മുടെ കയ്യിലിരുന്നേനെ. അപ്പോൾ എന്തായാലും മിസ്സായിപ്പോയി. അയ്യോ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇത് നേരിട്ട് കാണുന്നത്. വണ്ടികളൊക്കെ മുന്നേ നമ്മൾ ഫോട്ടോസിൽ റിവ്യൂസൊക്കെ കാണുമ്പോൾ GS ആയിരുന്നു എനിക്ക് കുറച്ചുകൂടി താല്പര്യം എടുക്കാനായാലും റൈഡ് ചെയ്യാനാണെങ്കിലും ഒക്കെ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ GS-നേക്കാൾ ഇഷ്ടപ്പെട്ട എനിക്ക് 310R ആണ്. എന്തോ ഒരു സ്നേഹം അതിനോട് തോന്നുന്നുണ്ട്. അപ്പോൾ അധികം കത്തിച്ച് സമയം കളഞ്ഞില്ല, നേരെ നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രണ്ട് നോക്കി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു അഡ്വഞ്ചർ മോട്ടോർ ബൈക്ക് സെഗ്മെൻറ്റിൽ വരുന്ന GS 310 GS. ഇത് നമ്മുടെ ഒരു നേക്കഡ് സ്പോർട്ട് ബൈക്ക് എന്ന് പറയുന്ന 310R. അത് 6 ഇവിടെ കാണുന്നു. അപ്പോൾ നിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ ഡയമെൻഷനിലൊക്കെ മാറ്റം ഉണ്ടാവുന്നു. പക്ഷേ അത്ര നമ്മൾ വിചാരിക്കുന്ന ആ ഒരു കാഴ്ചയിൽ തോന്നിപ്പിക്കുന്ന അത്ര വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് നീളത്തിലും രീതിയിൽ ഒരു 60 മില്ലിമീറ്ററിന് മാറ്റമാണ് വരുന്നത്. പക്ഷേ ഉയരത്തിലാണ് കാര്യമായിട്ടുള്ളൊരു മാറ്റം. ഇതിന് 150 മില്ലിമീറ്റർ കൂടുതൽ വരുന്നുണ്ട് നമ്മുടെ 310R-നെ അപേക്ഷിച്ച്. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. കാരണം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാണല്ലോ എനിക്ക് നേക്കഡ് ബൈക്കുകളാണ് ഞാൻ ഉപയോഗിച്ചാൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇതിനോടൊരു പ്രത്യേക സ്നേഹം തോന്നാൻ. കാരണം നമ്മൾ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന രീതിയിൽ ആദ്യമായിട്ട് അത് അനുഭവിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ എഞ്ചിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെയില്ല. 313 cc ലിക്വിഡ് കൂൾഡ് BS6 എഞ്ചിനാണ്. രണ്ട് വാഹനത്തിൽ വരുന്നു, ഒരേ എഞ്ചിനാണ്. നമ്മുടെ RR 310-ലുള്ള അതേ എഞ്ചിൻ തന്നെയാണ്. പവർ ഡെലിവറിയും ഒരുപോലെ തന്നെയാണ് നമുക്ക്. 34 bhp 28 Nm ടോർക്കുമാണ് ഈ വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടോപ്പ് സ്പീഡായാലും പെർഫോമൻസ് ആയാലും ഒക്കെ ഏകദേശം രണ്ടും ഒരുപോലെ തന്നെയാണുള്ളത്. പിന്നെ ഒരു അഡ്വഞ്ചർ വാഹന ഡൈനാമിക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ GS 310 GS കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് ബ്രേക്കിങ്ങിലും സസ്പെൻഷനിലും സീറ്റ് ഹൈറ്റിലും ഹാൻഡിൽ പോലത്തെ കാര്യങ്ങളിലൊക്കെ അതാണ് പ്രധാനമായിട്ട് വരുന്ന മാറ്റം. ഇത് നമുക്ക് നോർമൽ ഒരു നേക്കഡ് ബൈക്കിൻ്റെ ഒരു സ്പെക്കാണ് ഈ വാഹനത്തിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കി തുടങ്ങാം. ഹെഡ്ലൈൻ്റെ ഒരു ഡിസൈനിങ് ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ അത് ഘടിപ്പിച്ചിരിക്കുന്ന രീതിയും ആ ഫ്രെയിമുകളൊക്കെ രണ്ടിനെയും വ്യത്യസ്തമാണ്. പക്ഷേ ഇലുമിനേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് നമുക്ക് ലഭിക്കുക. പിന്നെ കൂടാതെ നമുക്ക് GS 310 R മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് 17-inch വീലുകളാണ് ലഭിക്കുന്നത്. 110/70 പ്രൊഫൈലുള്ള 17-inch ലഭിക്കുക. എന്നാൽ നമുക്ക് GS 310 R നോക്കിക്കഴിഞ്ഞാൽ 110/80 പ്രൊഫൈലുള്ള 19-inch വീലാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ GS-ൻ്റെ ഒരു നിൽപ്പന നല്ല തലയെടുപ്പോടുകൂടിയുള്ള നിൽക്കുന്ന ഒരു കൊമ്പൻ്റെ രീതിയിലൊരു നിൽപ്പിനെ ആ ഒരു 19-inch ടയറ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നെ നോക്കി കഴിഞ്ഞാൽ സസ്പെൻഷനാണ്. രണ്ട് വാഹനങ്ങൾക്കും അപ്സൈഡ് ഡൗൺ ഫോക്സ് ആണ് വരുന്നത്. നമുക്ക് ഇതിൽ 140 mm ആണ് ഇതിൻ്റെ ഒരു ട്രാവലിംഗ് വരുന്നതെങ്കിൽ അഡ്വഞ്ചറായിട്ട് ഉപയോഗിക്കേണ്ട GS-ലേക്ക് കൊടുത്തപ്പോൾ അവർ 180 mm ആയിട്ട് അത് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറകിലും ഫ്രണ്ടിലും നമുക്ക് സസ്പെൻഷൻ 180 mm ആണ് ട്രാവൽ വരുന്നത്. നേരെ മറിച്ച് നമുക്ക് ഒരു സ്പോർട്സ് നേക്കഡ് ബൈക്ക് ആയിട്ടുള്ള GS 310 R വരുമ്പോൾ കൊടുത്തിട്ടുള്ളത് മുൻവശത്ത് 140 mm പുറകിൽ 131 mm ആണ്. ഫോർക്കിനെയൊക്കെ കൊടുത്തിട്ടുള്ളൊരു സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ രണ്ടിനും ഡിസൈനൊക്കെ വ്യത്യസ്തമാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ വേറൊരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഒരേ ബ്രേക്കാണ് വരുന്നത്. 300 mm ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടിനും സെയിം തന്നെയാണ്. അതുപോലെ തന്നെ അലോയ് വീൽസ് ആണ് വരുന്നത്. മിഷേലിൻ്റെ ടയറുകളാണ് രണ്ട് വാഹനങ്ങളിലും നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനൊരു റെഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് വരുന്നത് ബ്ലാക്കാണ് വരുന്നത്. ഇത്രയൊക്കെയാണ് മുൻവശത്തുള്ള പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. ഈ വാഹനത്തിൽ മുഴുവൻ ലൈറ്റുകളും LED ലൈറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹെഡ്ലൈറ്റ്, ടൈ ലാമ്പ്, ഇൻഡിക്കേറ്ററൊക്കെ കാണാൻ വളരെയധികം മനോഹരമാണ്. ആ ഒരു BM-ൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി നമുക്ക് എടുത്തറിയിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു സെറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ. ആ ഒരു LED DRL കത്തുന്ന കാണാനൊക്കെ ഉള്ളൊരു ഭംഗി എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ രീതിയിൽ തന്നെയാണ് നമുക്ക് ഇതിലും കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെയില്ല.
അപ്പോൾ ഇൻഡിക്കേറ്ററും ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മുൻവശത്തുള്ള പ്രധാന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇനി മീറ്റർ കൺസോളിലേക്ക് വന്നാൽ മീറ്റർ നമുക്ക് ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇതിൽ നമുക്ക് ബേസിക്കായിട്ട് വേണ്ട നിരവധി ഇൻഫർമേഷൻസ് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാലും കാണാൻ സാധിക്കുക. അതിൻ്റെ കൺട്രോൾ ഈ ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഘടിപ്പിച്ചിരിക്കുന്ന രീതിയും കാര്യങ്ങളും നമുക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഒരു പ്ലേസിംഗ് എന്ന് വേണം പറയാം. പിന്നെയുള്ള ഹാൻഡിൽ ബാർ നോക്കിക്കഴിഞ്ഞാൽ രണ്ടിന് ഏകദേശം ഒരേപോലത്തെ ഹാൻഡിൽ ബാർ ആണ് വരുന്നത്. പക്ഷേ ഇത് നമുക്ക് പക്ക ഒരു നേക്കഡ് ബൈക്ക്, നമ്മളൊരു ചെറുവണ്ടികൾ ഇപ്പോൾ എല്ലാവരും ഓടിച്ചുള്ളൊരു വണ്ടി എന്ന് പറയുന്നത് നമുക്കൊരു FC ഒക്കെ ഒരു ഏകദേശം ആ ഒരു കാറ്റഗറി വരുന്നത് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ രീതിയിലുള്ളൊരു ഹാൻഡിലിൻ്റെ ഒരു പൊസിഷനാണ് നമുക്ക് ഈ വാഹനത്തിൽ കാണാൻ സാധിക്കുക. പക്ഷേ GSലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി നമുക്കൊരു ഉയരത്തിൽ ഇരിക്കുന്ന രീതിയിലൊരു ഫീല് വരും. അതുപോലെ തന്നെ അത് കുറച്ചൊരു മുകളിലേക്ക് ഒരു പൊടിക്ക് കാര്യമായിട്ട് നമുക്ക് പെട്ടെന്ന് നോക്കിയാലും മനസ്സിലാവില്ല. പക്ഷേ ഇരുന്ന് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു ഹാൻഡിൽ ബാറിനെ കുറച്ചുകൂടി ഒന്ന് ഉയർത്തി വെച്ച രീതിയിലൊക്കെ ഒരു ഫീല് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ലിവേഴ്സ് നാല് രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ ഹാൻഡ് ഗ്രിപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 6 മില്ലിമീറ്റർ ദൂരത്തിലേക്ക് വരെ ഇതിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഏതൊരു ഹൈറ്റുള്ള ആളോ അല്ലെങ്കിൽ ബോഡി ടൈപ്പുള്ള ആളുകൾക്കും നമുക്ക് കയ്യിൻ്റെ നീളത്തിനൊക്കെ അനുസരിച്ച് വിരലുകളുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ കംഫർട്ടബിൾ ഒരു പൊസിഷൻ കണ്ടുപിടിക്കാനായിട്ട് അതുവഴി സാധിക്കും. അത് നമുക്ക് രണ്ട് വാഹനത്തിലും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ക്ലച്ചിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവറിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ നോക്കി കഴിഞ്ഞാൽ രണ്ടിനും ഒരേ ടൈപ്പുള്ള മിറർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വിസിബിലിറ്റിയുള്ള മിററാണ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാലും വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കാഴ്ച ബാക്കിലേക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് കൊടുത്തുള്ള ഒരു ഫ്രെയിമിൻ്റെ റെഡ് കളർ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ അതുപോലെ തന്നെ ഈ സൈഡിലുള്ള റെഡ് കളറുകളൊക്കെ നമ്മുടെ RR 310 അതേ സംഭവം നമ്മുടെ RR 310 ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുറകിലേക്ക് വന്നാലാണ് പ്രധാനമായിട്ടുള്ള മാറ്റം. 11 ലിറ്റർ ആണ് ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി രണ്ട് വാഹനങ്ങൾക്കും വരുന്നത്. പക്ഷേ ടാങ്കിൻ്റെ ഡിസൈൻ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് യാതൊരുവിധ സാമ്യവും രണ്ട് വാഹനങ്ങൾ തമ്മിലും കാണാൻ സാധിക്കുന്നില്ല. എല്ലാം പ്ലാസ്റ്റിക് ആണ് വരുന്നത്. പക്ഷേ ഇതിനൊരു എന്താ പറയുക, ഒരു സാധാരണ നമ്മുടെ ഡാഷ് ബോർഡിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നല്ലൊരു ഗ്ലോസി ഫിനിഷുള്ള ഒരു മെറ്റീരിയലാണ് സൈഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്. വളരെ മാസീവ് ആയിട്ട് നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ലൊരു വലുപ്പം തോന്നിക്ക രീതിയിലാണ്. 310R ഒരു ടാങ്കിൻ്റെ ഡിസൈന് വളരെ വലുത്. നമുക്ക് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ വളരെ മനോഹരമാണ്. അതിൽ തന്നെ BM ഒരു ലോഗോ അവിടെ നിന്ന് വന്നാൽ R എന്നൊരു ബാഡ്ജിങ് നമുക്ക് ഈ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഒഴുകി ചേർന്ന് എല്ലാം ഒറ്റ ഇതിലായിട്ട് ഒറ്റ യൂണിറ്റായിട്ട് തോന്നിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നാൽ 310 GS കാര്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. നമുക്ക് താഴത്തു നിന്ന് തന്നെ നോക്കി തുടങ്ങിയാൽ ആ താഴത്തേക്ക് നമ്മൾ നേരത്തെ കണ്ട R എഴുതിയ ബാഡ്ജിങ്ങിൻ്റെ ഭാഗങ്ങളൊന്നും ഈ ഭാഗത്ത് കാണാൻ സാധിക്കില്ല. മറിച്ച് അതിലൊരു റേഡിയേറ്ററാണ് നമുക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് കാണാം. ഇവിടെ G310 എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. GS എന്നുള്ളൊരു ബാഡ്ജിങ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. BM ലോഗ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊരു സിൽവർ കളറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു എയർ ഇൻടേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ അതൊക്കെ ഫംഗ്ഷനിലാണ്, ഒന്നും ഫേക്കായിട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ മുകളിലേക്ക് വന്നാലും നമുക്ക് 310R ഈ ഭാഗത്ത് നമ്മുടെ ഒരു ബ്ലാക്കും ഈ ഭാഗത്ത് ഗ്ലോസി ഫിനിഷാണ് കൊടുത്തതെങ്കിൽ ഇതിൽ നേരെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഗ്ലോസി ഫിനിഷുള്ള പെയിൻറ്റ് ജോബാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ സൈഡിലേക്ക് നമുക്ക് കുറച്ച് ഡൾ ആയിട്ടുള്ള രീതിയിലാണ്. ഇതിൽ നേരെ ഓപ്പോസിറ്റായിരുന്നു നമ്മൾ കണ്ടത്. അതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. ഇവിടെ ഒരു സ്പോട്ട് എന്നൊരു ബാഡ്ജിങ് കൂടി നമുക്ക് 310R വരുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സ്വിച്ചുകൾ നോക്കി കഴിഞ്ഞാൽ ഒരേ സ്വിച്ചുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത് രണ്ട് വാഹനത്തിലും. നല്ല ഒരു എന്താ പറയുക, നമുക്കൊരു പ്രീമിയം BMW ക്വാളിറ്റിയിലേക്കുള്ള ഒരു പ്രീമിയം ഫീലൊന്നും നമുക്ക് ആ സ്വിച്ചിൽ നിന്ന് ലഭിക്കുന്നില്ല. എന്നാലും ഒരു കൂറ രീതിയിലുള്ള സ്വിച്ചും അല്ല, നല്ല ഒരു നമുക്കൊരു ആവറേജ് ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ BM ഒരു ക്വാളിറ്റിയിലേക്ക് കുറച്ചുകൂടി ഉയരാനുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സ്വിച്ചുകൾ കൺട്രോളുകളൊന്നുമില്ല. പാസ് ലൈറ്റ്, ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോളുകൾ, ഇൻഡിക്കേറ്റർ, ഹോണ്, സെൽഫ്, എൻജിൻ, കിൽ സ്വിച്ച്, ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അത് രണ്ട് വാഹനത്തിനും അത്ര തന്നെയുള്ളൂ. അതും ഒരുപോലെയുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, നമുക്ക് രണ്ട് വാഹനങ്ങളിലും ഹാൻഡ് ഗ്രിപ്പ്, ഹീറ്റഡ് ഹാൻഡ് ഗ്രിപ്പ് നമുക്ക് അഡീഷണൽ ആയിട്ട് ആക്സിലറേറ്റ് വേണമെങ്കിൽ വെക്കാൻ കഴിയും. അത് ഏറ്റവും ഉപകാരപ്പെടാതെ ഇവനാണ്. നമ്മൾ അഡ്വഞ്ചർ ആയിട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ലോങ് ടൂറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ നല്ല കട്ട -degree തണുപ്പൊക്കെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ റൈഡ് പോകുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഫീച്ചറാണ്. അത് അഡീഷണൽ ആയിട്ട് നമുക്ക് ഹാൻഡ് ഗ്രിപ്പ്, ഹീറ്റഡ് വെക്കാൻ കഴിയും. വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും അത്തരം സ്ഥലങ്ങളിലൊക്കെ ടൂറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ. പക്ഷേ അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. 60,000 ആണ് അതിന് നമുക്ക് ചാർജ് വരുന്നത് എക്സറി ആയിട്ട് നമുക്ക് ഹീറ്റഡ് ഹാൻഡ് ഗ്രിപ്പ് വെക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ അവിടെ
താഴേക്ക് വരികയാണെങ്കിൽ സീറ്റുകൾ നോക്കി കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള സീറ്റുകളാണ്. നമുക്ക് നല്ലൊരു കുഷനിങ് ലഭിക്കുന്നുണ്ട്. RR 310 ഫാർ ബെറ്റർ എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന സീറ്റുകളാണ്. രണ്ട് വാഹനത്തിനും ഒരേ രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് G310R വരുന്നത് നോർമലി 780 mm ആണ് സീറ്റ് ആയിട്ട് വരുന്നത്. ഈ സീറ്റുകൾ നമുക്ക് ആക്സസറി ആയിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. വെറും 7000 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ഇത് നോർമലി വരുന്നത് 780 mm ആണ് സീറ്റ് ആയിട്ട് വരുന്നത്. അത് നമുക്ക് 760 mm ആക്കാം, അല്ലെങ്കിൽ 810 mm എന്ന് ഉയർത്തുകയും ചെയ്യാൻ കഴിയുന്ന ഒരു കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. 7000 രൂപയാണ് അതിന് ചാർജ് വരിക. അതുകൊണ്ട് തന്നെ ചേട്ടാ, എൻ്റെ ഹൈറ്റിന് ഇത് പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തി ഇല്ല. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മാറ്റിയെടുക്കാൻ കഴിയുന്ന സീറ്റുകളാണ് BMW ഈ വാഹനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇതും ഒരേ സീറ്റാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ കംഫർട്ടബിളായിട്ട് നല്ല കുഷനി നൽകുന്ന സീറ്റുകളാണ്. ഇത് നമുക്ക് നോർമലി വരുന്ന 835 mm ആണ് സീറ്റ് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ 7000 രൂപ അഡീഷണൽ കൊടുത്ത് നമുക്ക് സീറ്റുകൾ മാറ്റിയിട്ട് 810 mm ആയിട്ട് കുറക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇനി ഉയരം കൂടി എന്നെ പോലുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ 850 mm ആയിട്ട് ഇതിൻ്റെ സീറ്റ് ആയിട്ട് ഉയർത്താനും സാധിക്കുന്നുണ്ട്. ഏത് എനിക്കെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ഫൂട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു 835 mm വരുന്നത്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, എനിക്ക് സുഖമായിട്ട് കാലുകുത്താൻ പറ്റുന്നുണ്ട്. ഞാൻ 6 അടിയാണ് എൻ്റെ കറക്റ്റ് ഹൈറ്റ്, 190 cm ആണ് കറക്റ്റ് ഉയരം എന്ന് പറയുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു ഹൈറ്റ് ഇനി കൂട്ടേണ്ട കാര്യമില്ല. പക്ഷേ ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്കും വേണമെങ്കിൽ ഇതിൽ സീറ്റ് ഹൈറ്റ് കുറയ്ക്കാനും സാധിക്കും. അതിനുള്ളൊരു ഓപ്ഷനും കൂടി BMW നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രെയിമിൻ്റെ വാഹനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വാഹനങ്ങളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അല്ല, രണ്ടല്ല, മൂന്ന് വാഹനങ്ങളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. RR 310 കൂടി നമുക്ക് ആ കാര്യം വരുമ്പോൾ പരിഗണിക്കാം. ആ ഫ്രെയിമിൻ്റെ ഭാഗങ്ങളും താഴെയുള്ള ഫുഡ് പാക്കിൻ്റെ ഭാഗങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് RR 310 310R 310 GS ഒക്കെ ഒരുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആകെ ഒരു സസ്പെൻഷൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ മാത്രമാണ് മാറ്റമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് 131 mm ആണ് ഇതിൻ്റെ ട്രാവലിംഗ്, ഇത് 180 mm ആണ്. അതിൻ്റെ ഉയരത്തിലൊരു നിൽപ്പന്നെ നമുക്ക് കണ്ട മനസ്സിലാവുകയും ചെയ്യും. പിന്നെ പുറകിലേക്ക് വരുമ്പോൾ ഉള്ളത് നമുക്ക് സൈലൻസറാണ്. സൈലൻസറും മൂന്ന് വാഹനങ്ങളിലും ഒരുപോലെ തന്നെയാണ് വരുന്നത്. GS അതുപോലെ തന്നെ 310R നമ്മുടെ അപ്പാച്ച RR 310 ഒരുപോലെയുള്ള സൈലൻസർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. എക്സോസ് നോട്ട് ചെറിയ രീതിയിൽ എന്തൊക്കെയോ ഒരു വ്യത്യാസം തോന്നുന്നുണ്ട്. എന്നാലും നമുക്ക് പ്രകടമായിട്ട് വളരെ വലിയ മാറ്റങ്ങളൊന്നും പറയാൻ മാത്രമൊന്നും ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ എക്സോസ് നോട്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് നമ്മുടെ 310R ഒരു എക്സോസ് നോട്ട്. ഒരു രക്ഷയിലോട്ട് നമ്മൾ കൈ വെക്കുമ്പോഴേ ആഹാ, സൂപ്പർ, ഒരു തമ്പൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള ഒരു എക്സോസ് നോട്ടാണ്. അപ്പം നമുക്ക് 310S നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ സെയിം തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും പറയാനില്ല. വളരെ ചെറിയ രീതിയിൽ നമുക്ക് ആൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ മാത്രം എന്തോ ഒരു ചെറിയ മാറ്റം പോലെ തോന്നുന്നുണ്ട് എന്നുള്ളൂ, അല്ലാതെ ഉള്ള വേറെ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി പുറകിലേക്ക് വന്നാൽ ഇവിടെ ഒരു സാരി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാരി കാർഡ് നമുക്ക് കൊടുത്തിട്ടുള്ള എക്സറേറ്റ് എന്തായാലും വെക്കേണ്ടി വരും. ഇന്ത്യൻ റൂൾസ് നമുക്ക് രജിസ്റ്ററി എന്തായാലും വെക്കേണ്ടി വരും. അവിടുന്ന് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. പക്ഷേ കളർ തീമിലുള്ള മാറ്റങ്ങളേ ഉള്ളൂ. പക്ഷേ ഏറ്റവും വലിയ മാറ്റം വരുന്നത് നമ്മൾ പുറകിലെ ഗ്രാബ് ഹാൻഡിലാണ്. ഇത് നമുക്ക് ഏകദേശം RR 310 പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇത് 310 GS വരുമ്പോൾ നമുക്ക് ലഗേജ് കയറിയാൻ വേണ്ടിയിട്ട് കൂടി സഹായിക്കുന്ന രീതിയിലുള്ളൊരു വളരെ വലിയൊരു ഗ്രാബ് ഹാൻഡിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് നമുക്ക് അനേഴ്സ് ടോപ്പ് ബോക്സ് വെക്കാനുള്ള സൗകര്യം, അല്ലെങ്കിൽ തന്നെ ബാഗൊക്കെ വെച്ച് സുഖമായിട്ട് നമുക്ക് കെട്ടി കൊണ്ടുപോകാനൊക്കെ ഉള്ള കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. മുൻവശത്ത് കണ്ടിട്ടുള്ള അതേ രീതിയിലുള്ള LED ടേൺ ഇൻഡിക്കേറ്റർ തന്നെയാണ് രണ്ട് വാഹനങ്ങളും കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടൈൽ ലൈറ്റിൻ്റെ ഭാഗങ്ങളും ഒക്കെ വരുന്നത് ഒരുപോലെ തന്നെയാണ്. ഇവിടെ BMW ഒരു ബാഡ്ജിങ് രണ്ട് വാഹനങ്ങളും കൊടുത്തിട്ടുണ്ട്. ടൈൽ ലൈറ്റ് കാണാനും ഒരുപോലെ തന്നെയാണുള്ളത്. പുറകിലെ ഡിസ്ക് ബ്രേക്ക് രണ്ട് വാഹനത്തിലും വരുന്നത് നമുക്ക് 240 mm ഒരു ഡിസ്കാണ് വരുന്നത്. ഡുവൽ ചാനൽ ABS നമുക്ക് സ്റ്റാൻഡേർഡായി ലഭിക്കുന്നുണ്ട്. സ്ലിപ്പർ ക്ലച്ച് നമുക്ക് സ്റ്റാൻഡേർഡായി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ത്രോട്ടിൽ ബൈ വയറ് നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വാഹനങ്ങളിലും ലഭിക്കുന്നുണ്ട്. മൂന്ന് വാഹനങ്ങളിലും ലഭിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്കിത് ഏറ്റവും കൂടുതലായിട്ട് RR 310 മിസ് ചെയ്യുന്ന കാര്യം ഈ അഡ്ജസ്റ്റബിൾ ലിവറുകളാണ് കേട്ടോ. തീർച്ചയായിട്ടും വേണ്ടൊരു കാര്യമാണ്. ഞാൻ എനിക്ക് തുടക്കത്തിലും RR ഓടിക്കുന്ന സമയത്ത് അത്ര ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷേ ഒരുപാട് ദൂരമൊക്കെ ഓടിക്കുന്ന സമയത്ത് കൈ വേദനിക്കുന്നുണ്ട്. നമുക്ക് ലിവറുകളൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും രീതിക്കനുസരിച്ച് മാറ്റാനുള്ളൊരു സൗകര്യം എന്തായാലും വരേണ്ടതാണ്. എന്തായാലും അടുത്ത അപ്ഡേഷനിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അപ്പാച്ച 200 വരെ കൂടുന്ന സ്ഥിതിക്ക് 310 എന്തായാലും അടുത്ത അപ്ഡേഷനിൽ വരും. എന്നാലും നമുക്ക് കിട്ടിയില്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. ഇതൊരു അഡ്വഞ്ചർ സെഗ്മെൻറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ഓഫ് റോഡിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന വാഹനമാണ്. അതിനുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തരം സിറ്റുവേഷനിൽ എഞ്ചിന് ഡാമേജ് വരാതിരിക്കാനുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതൊരു പ്ലാസ്റ്റിക് നല്ലൊരു ഒരു ഫൈബറാണ് കൊടുത്തിരിക്കുന്നത്.
അതൊരു സ്റ്റീലിൻ്റെയൊക്കെ കൊടുക്കായിരുന്നു എന്ന് തോന്നി. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ ഇത് കുറച്ചുകൂടി നല്ലൊരു സ്പോർട്ടി ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഫൈബർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എഞ്ചിനൊക്കെ പിന്നെ രൂപത്തിലൊക്കെ കാണാൻ നമ്മുടെ RR 310 പോലെയൊക്കെ തന്നെയാണ് ഉള്ളത്. ആകെ മാറ്റം എന്ന് പറയാൻ ബാഡ്ജിങ് മാത്രമാണ് ഉള്ളത്. മറ്റേ നമുക്ക് TVS എന്ന ബാഡ്ജിങ് ആയിരുന്നെങ്കിൽ ഇതിൽ BMW ഒരു ബാഡ്ജിങ് കാണാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന മാറ്റങ്ങൾ വരുന്നത്. എന്തായാലും എനിക്ക് നല്ല രീതിയിലൊരു നഷ്ടബോധം ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു ബുക്ക് ചെയ്തെങ്കിലും RR 310 ബുക്ക് ചെയ്തെങ്കിലും നമ്മൾ അതിൻ്റെ പൈസയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സാധനം നമ്മുടെ കയ്യിലിരുന്നേനെ ഈ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിലേക്കുള്ള ബഡ്ജറ്റ് എന്തായാലും നമുക്കില്ല, ബഡ്ജറ്റും കൂടുതലാണ്. പിന്നെ അത്തരത്തിലൊരു വാഹനം കട്ട് ഓഫ് റോഡ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഡെയിലി കമ്മ്യൂട്ടിങ് ചെറിയ രീതിയിലുള്ള ടൂറിങ് അത്രയാണ് നമ്മുടെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. അതിന് ഇവൻ ബെസ്റ്റാണ്, ഒരു രക്ഷയില്ല, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. RR 310 പ്രൈസ് റേഞ്ചിൽ വരികയും ചെയ്യുമായിരുന്നു. നമ്മുടെ വാഹനങ്ങളുടെ എക്സ്റ്റോറും വരുന്നത് 310R 245,000 രൂപയാണ്. G310S വരുന്നത് 285,000 രൂപയാണ്. ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 310R 323,492 രൂപയാണ് നമ്മുടെ 310R വരുന്നത്. അതായത് ഏകദേശം ഒരു 10,000 രൂപ RR 310 കൂടുതൽ വരുന്നുണ്ട് 310R. 310GS വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺ റോഡ് വരുന്നത് 373,429 രൂപയാണ്. എന്തായാലും അത്രയും ബഡ്ജറ്റിൽ ഇറക്കിയിട്ട് ആ സാധനം എടുക്കലുണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഒരു പർപ്പസ് നമുക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പരിഗണിക്കാത്തൊരു മോഡലായിരിക്കും അത്. പക്ഷേ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇരിക്കുമ്പോഴല്ലോ ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ. നമുക്ക് വളരെ വലിയൊരു വാഹനത്തിൽ ഇരിക്കുന്നൊരു ഫീലാണ്. ഞമ്മ ഇരുന്ന് കാണിച്ചെന്നില്ല അല്ലേ. അപ്പോൾ എന്തായാലും പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ EMI ഓപ്ഷൻസ്, എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും, അടവ് എങ്ങനെ വരും എന്നുള്ള കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്യുക. വേറെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ഇതാണ് ഇതിലിരിക്കുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഒരു ഹൈ ലെവലിലുള്ളൊരു വ്യൂ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ ആ വാഹനം കാണുന്നതിനേക്കാൾ ഒരു വലുപ്പമാണ് നമുക്ക് വാഹനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഈ തൊട്ട് അടുത്ത് തന്നെ 310R നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരു ചെറിയ ബൈക്ക് നിൽക്കുന്ന ഒരു ഫീലൊക്കെയാണ് ഇതിൻ്റെ മുകളിലിരിക്കുന്ന സമയത്ത്. നല്ല സസ്പെൻഷൻ, നല്ല സോഫ്റ്റ് സസ്പെൻഷനാണ്. നമുക്ക് ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫീൽ ചെയ്തു. നമ്മുടെ RR 310 അപേക്ഷിച്ച് നല്ല സോഫ്റ്റ് തന്നെയാണ് സസ്പെൻഷൻ. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. അതൊരു ട്രാക്ക് സ്പെക് കൊടുത്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ രണ്ട് വാഹനങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് നമുക്ക് ലഭിക്കുന്ന കളർ ഓപ്ഷൻസ്, അതുപോലെ തന്നെ ഓരോ കളറിനും നമുക്ക് ചെറിയ രീതിയിൽ പ്രൈസിലൊക്കെ മാറ്റം വരുന്നുണ്ട്. അത് എത്രയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നല്ല വെയിലത്താണ് വീഡിയോ എടുക്കുന്നത്, ഉച്ചയ്ക്ക് 2 മണിയാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ താഴെ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉണ്ടെങ്കിൽ ഒരുപാട് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.